ಇಂಡಿಯನ್ ನ್ಯಾಷನಲ್ ಕಾಂಗ್ರೆಸ್ಸಿನ ವಾರ್ಷಿಕ ಆಚರಣೆಯ ಅಂಗವಾಗಿ ಮಂಜೇಶ್ವರದಲ್ಲಿ ಸಭೆ ನಡೆಸಲಾಯಿತು. 1885ರಲ್ಲಿ ಸ್ಥಾಪನೆಗೊಂಡ ಕಾಂಗ್ರೆಸ್ ಇಂದಿಗೆ 138 ವರ್ಷವನ್ನ ಪೂರೈಸಿ 139ನೇ ವರ್ಷಕ್ಕೆ ಕಾಲಿಡುತ್ತಾ ಇದೆ. ಭಾರತವು ಇಂದು ವಿಶ್ವದಲ್ಲಿಯೇ ಮಹತ್ವದ ಜನಾಧಿಪತ್ಯ ದೇಶವಾಗಿ ಮೂಡಲಿಕ್ಕೆ ಕಾಂಗ್ರೆಸ್ ಕಾರಣ ಎಂಬುದಾಗಿ ಕಾಂಗ್ರೆಸ್ ಮುಖಂಡರೊಬ್ಬರು ಅಭಿಪ್ರಾಯಪಟ್ಟರು. സ്വാഗത പ്രസംഗം പറഞ്ഞതുപോലെ ബാനർജിയായിരുന്നു അന്നത്തെ ആദ്യത്തെ അധ്യക്ഷ സ്ഥാനം അലങ്കരിച്ചത്. മറ്റൊരു കാര്യം ഞാൻ പ്രത്യേകമായിട്ട് നമുക്ക് എല്ലാവർക്കും ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് അഭിമാനിക്കാൻ കൊള്ളാവുന്ന ഒരു കാര്യമാണ്, കേരളത്തിന്റെ ഒരു മലയാളിയായ ചിറ്റൂർ ശങ്കരൻ നായർ 1889 വാരണാസിയിൽ രണ്ടാമത്തെ യോഗം സമ്മേളനം തുടങ്ങുമ്പോൾ അധ്യക്ഷ സ്ഥാനം വഹിച്ചത് നമ്മുടെ പ്രിയപ്പെട്ട ചിറ്റൂർ ശങ്കരൻ നായരായിരുന്നു. കേരളത്തിന്റെ അഭിമാനമാണ്. പ്രിയമുള്ളവരെ, ഞാൻ ഇതൊക്കെ എന്തിനു പറയുന്നു എന്ന് പറഞ്ഞാൽ, നമ്മൾ ഇന്ന് 138 വയസ്സ് കഴിഞ്ഞ് 139ലേക്ക് നമ്മൾ കടക്കുന്ന ഒരു കാലഘട്ടമാണ്. മനസ്സിലാക്കണം, നമ്മൾ ഇന്ത്യക്ക് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ഒരു മുട്ടുസൂചി പോലും നമുക്ക് ഉണ്ടാക്കാൻ കഴിവില്ലാത്ത ഒരു കാലഘട്ടം ഉണ്ടായിരുന്ന കാലഘട്ടം. ഇന്ന് ഇന്ത്യ ലോകത്തെ ഇന്ത്യ ഇത്രയും മഹത്വമായിട്ടുള്ള ജനാധിപത്യ ഇന്ത്യമെന്ന് നമുക്ക് പെരുമയോടെ നമ്മൾ പറയാൻ കെൽപ്പുള്ള ഒരു ഇന്ത്യയായി മാറിയിട്ടുണ്ടെങ്കിൽ അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കഴിവാണ്.